ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു വേറെ ലെവൽ പ്ലംബിംഗ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഒരു ഇരുമ്പിൻ്റെ ആംഗിളൊക്കെ വെച്ചിട്ട് നമ്മൾ ബെൽഡ് ചെയ്തിട്ട് 2 ഇഞ്ച് തള്ളിയിട്ടാണ് ഈ ആംഗിളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ആംഗിളിലാണ് നമ്മൾ ഫുള്ള് ഇത് ചെയ്തിരിക്കുന്നത്. ക്ലാമ്പുകളൊക്കെ സ്ക്രൂ ചെയ്തിരിക്കുന്നത്, സെൽഫ് സ്ക്രൂ വെച്ചിട്ടാണ് ഒക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഇലക്ട്രിക്കലിൻ്റെ ഉണ്ട്, കുറച്ച് പ്ലംബിങ്ങിൻ്റെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഒന്ന് സോളാറിൻ്റെ വരുന്നുണ്ട്, ലൈറ്റിംഗ് കറസ്റ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളെ പ്ലംബിങ്ങിൻ്റെ ലൈനുകൾ, അതേപോലെ ഔട്ട് ഇന്ന് സോളാറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഒക്കെപ്പാടത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫിറ്റിങ്സുകളൊക്കെ നമുക്ക് തറയിൽ കൂടെ തന്നെ എവിടെയും ബൾജ് ചെയ്യാതെ കറക്റ്റായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ താഴെ കൂടിയൊക്കെ നമുക്ക് അല്ലെങ്കിൽ 45 ഒക്കെ ഇട്ടിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്നല്ല പറയുന്നത്, ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഓരോ സൈറ്റിലും ഓരോരോ രീതിയിലാണ് പ്ലംബിങ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുള്ള വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.